2 കാർ പാർക്ക് ചെയ്യാവുന്ന ഒരു ഗ്യാരേജാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാറിനെ സെൻസ് ചെയ്തിട്ടാണ് ഇത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനെ റിമോട്ട് പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കാവുന്ന സിസ്റ്റമുണ്ട്. കൂടാതെ നമ്മൾ വീടിനകത്തേക്ക് ഒരു ബെൽ പുഷ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് അങ്ങനെ വേണമെങ്കിൽ ആ ബെൽ പുഷ് സ്വിച്ച് പ്രസ് ചെയ്തിട്ടും ഇതിനെ ഓപ്പൺ ചെയ്യാവുന്ന സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു 5.8 മീറ്റർ വിട്ടുള്ള പാനൽസാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. പാനൽസ് എന്ന് പറഞ്ഞാൽ സ്റ്റീൽ പാനൽസാണ്. ഇൻസൈഡ് പോളിറുത്തിൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് പാനൽസാണ്. 40 mm തിക്നെസ് ഉണ്ട് ഇതിന്. വളരെ സ്ട്രോങ് ആണ്. അത് നിങ്ങൾ ഇതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാൻ ഭയങ്കര എലഗൻ്റ് ആയിരിക്കും. ഇമ്പോർട്ടഡ് ഡൗസാണ് നോർമലി ഇത്. ശേഷം ഈ ട്രാക്കിൽ കൂടെയാണ് ഇത് റൺ ചെയ്യുന്നത്. ഒരു മോട്ടർ കാണാം. ഒരു ചെയിൻ സിസ്റ്റത്തിൽ കൂടി ഇത് പുള്ളി ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക. പിന്നെ ഇതിന് വേറൊരു സ്പെഷ്യാലിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ചിലർ ഈ ഡോറിന് നമുക്ക് വിൻഡോസ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു 3 വിൻഡോസ് കൂടെ കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.